ഹലോ ഗായ്സ്, ഇന്നിവിടെ നല്ല മഴയാണ്. നമുക്ക് നല്ല ചൂടോടെ വെജിറ്റബിൾ സൂപ്പ് വെച്ച് കഴിച്ചാലോ ഗായ്സ്. അപ്പോൾ അതിനാവശ്യമായിട്ടുള്ള കാര്യങ്ങൾ ഇതൊക്കെയാണ്. ദെൻ ഗ്യാസ് ഓണാക്കുക, ഓയിൽ ഒഴിക്കുക. ഓയിൽ ബോയിലായി വന്നതിന് ശേഷം നമുക്ക് ഗാർലിക്, ജിഞ്ചർ, ഗ്രീൻ ചില്ലിയൊക്കെ ഇട്ട് കൊടുത്ത് മിക്സ് ആക്കുക. അതിനുശേഷം ഓണിയൻ ഇട്ട് കൊടുക്കുക, ക്യാരറ്റ് ഇട്ട് കൊടുക്കുക. അതൊന്ന് ഓക്കെ ആയി വരാൻ വേണ്ടി കുറച്ച് സോൾട്ടും കൂടി ഇട്ട് കൊടുക്കുക. അതിനുശേഷം കുറച്ച് പെപ്പറും കൂടി ഇട്ട് കൊടുത്ത് മിക്സാക്കി വെള്ളം ഒഴിച്ച് വെക്കുക. ആ ഒരു ടൈമിൽ നമുക്ക് റാഗി വെള്ളത്തിലായിട്ട് കലക്കിയിട്ട് അതിലേക്ക് ഒഴിച്ചു കൊടുക്കണം. എന്നിട്ട് അടച്ച് വയ്ക്കുക. നന്നായിട്ട് വെന്ത് വരുമ്പോഴത്തേക്കും വെജിറ്റബിൾ സൂപ്പ് റെഡി. അതിലേക്ക് കുറച്ച് ലെമണും കൂടി ഒഴിച്ചു കൊടുക്കുക. ഇനി നമുക്ക് ടേസ്റ്റ് ചെയ്ത് നോക്കിയാലോ ഗൈസ്. സൂപ്പർ. അപ്പോൾ ഗൈസ്, മഴക്കാലത്ത് ഉണ്ടാക്കാൻ പറ്റിയൊരു സൂപ്പർ ഐറ്റമാണ് കേട്ടോ ഇത്. നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കാം. ഓക്കെ, ഞാൻ പെട്ടെന്ന് ഉണ്ടാക്കിയോണ്ട് ക്യാരറ്റ് മാത്രമേ ഇട്ടിട്ടുള്ളൂ. നിങ്ങൾക്ക് അതിൻ്റെ ബീൻസ്, ക്യാപ്സിക്കം, അതുപോലെ തന്നെ കോണൊക്കെ ഇഷ്ടമുള്ളവർക്ക് യൂസ് ആക്കാം കേട്ടോ. അപ്പോൾ നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കിയിട്ട് നിങ്ങളുടെ ഫീഡ്ബാക്ക് കമൻസിൽ അറിയിക്കും. ഓക്കെ, അപ്പോൾ സീ ഇൻ ദി നെക്സ്റ്റ് വീഡിയോ. ബൈ.